Okay guys, bye bye. Oh my god. So guys, നമ്മളെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഒരു ലോങ് റൈഡ് തന്നെയാണ് കേട്ടോ പോകുന്നത്. കുറച്ച് കാലത്തിന് ശേഷമാണ് ഒരു ലോങ് റൈഡ് ഇത്രയും ദൂരത്തേക്ക് പോകണത്. ഇന്ന് നമ്മൾ പോകുന്നത് മംഗലാപുരത്തേക്കാണ്, നാളെ മംഗലാപുരത്തു നിന്ന് ഗോവ, ആൻഡ് ഗോവയിൽ നിന്ന് മുംബൈ, മഹാബലേശ്വർ, അങ്ങനെ കുറേ സ്ഥലങ്ങൾ പോകുന്നുണ്ട്. ഞാൻ നമ്മുടെ ടൈഗറിലാണ്. എല്ലാ വണ്ടിയും മാറി മാറി ഓടിക്കുന്നതായിരിക്കും. ഫ്യുവൽ സ്റ്റോപ്പ് ആണെന്ന് തോന്നുന്നു. ഇതൊരു ഫ്യുവൽ ഉണ്ടോ? അങ്ങനെ പാലിയേക്കര ടോൾ പ്ലാസയുടെ മുമ്പിൽ നിന്ന് എല്ലാവരെയും കണ്ടുമുട്ടിയിരിക്കുകയാണ്. അവിടെ വണ്ടികളൊക്കെ ലൈനപ്പ് ആയിട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. ടെന്നാർ ഇവിടെ ഉണ്ട്, ടൈഗർ ഇവിടെ ഉണ്ട്, ഹാറോൺ ഇവിടെ ഉണ്ട്, ഡേറ്റോൺ ഇവിടെ ഉണ്ട്. നമ്മൾ ഡീഹൈഡ്രേഷൻ വരാണ്ടിരിക്കാൻ വേണ്ടി ഒരു സോഡ സർവത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഹൈവേ നെസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. എന്തായാലും സർവത്തൊക്കെ കുടിച്ച് നേരെ ഇനി മുന്നോട്ട് തന്നെയാണ് പോണത്. ഇവനാണ് നമ്മൾ ഇത്ര നേരം ഓടിച്ചത്. ഇനി ഇവനെ തന്നെ ഓടിച്ചാൽ മതിയെന്നേ എനിക്കുള്ളൂ. ഇവനെയൊക്കെ തന്നു കഴിഞ്ഞാൽ കിളി പോവും, കൈ കൊടുക്കുമ്പോൾ തന്നെ പേടിയാവും. ഇവൻ വലിയ ഉപദ്രവകാരിയല്ല, എന്നാലും കൊള്ളാം, നൈസാണ്, നമുക്ക് ഓടിച്ചു പോകാൻ പൊളി സാധനമാണ്. ട്രാക്ക് ടൂളാണ് ഇവൻ. ഇവനും അക്രമകാരിയാണെങ്കിലും ആറുകൊണ്ട് അത്ര സീനില്ല ഓടിക്കാനായിട്ട്. അതോടെ കാണാ കോളിംഗ് ഗേൾ ഫ്രണ്ട്. സൈഡിലേക്ക് മാറിയിരുന്നു. ഇനിയും 70 കിലോമീറ്റർ ആണ് നമുക്ക് കോഴിക്കോടേക്കുള്ളത്. വെറ്റ് റോഡ്സിലൂടെയുള്ള പൊളിയാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. മഴ
മഴയത്തൊക്കെ ഓടിക്കാൻ ഇത് വെറുതെ പൊളിയാണ് കേട്ടോ, രക്ഷയില്ല. നല്ല രസമുണ്ട് ആ ഫീല്, ആ സൗണ്ടും ആ മ്യൂസിക്കും ഒരു രക്ഷയില്ല. എക്സോസ് സിംഫണി ഒരു വേറെ ലെവലാണ് ട്രയംഫിൻ്റെ. ഫോർ ദ റൈഡ്. കോഴിക്കോട് 70 kilometers അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ എവിടെയെങ്കിലും ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നിർത്തുന്നുണ്ട്, ഒരു ബ്രേക്ക് എടുക്കുന്നുണ്ട്. അവിടെ കുറച്ച് നേരം ബ്രേക്ക് ഉണ്ടാവും, അത് കഴിഞ്ഞ് നേരെ അടുത്ത ഡെസ്റ്റിനേഷൻ തീരുമാനിച്ചിട്ടില്ല, എന്നാലും മഞ്ചേശ്വരമാണ് നമുക്ക് എത്തേണ്ടത്. ഇത് നമ്മുടെ ഉറുമ്പിക്കരയൊക്കെ പോയിട്ടുള്ള ടൈഗറാട്ടോ നമ്മുടെ. അപ്പം ഞങ്ങൾ ഉറുമ്പിക്കര പോകുന്ന സമയത്ത് നമ്മൾ വിളിച്ചുകൊണ്ട് പോയ ടൈഗറാണ്. ആദ്യമായിട്ട് ഈ ടൈഗറിലൊക്കെ ഓഫ് റോഡ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല ആരോഗ്യം, അത്രയും നല്ല സ്കില്ലും ഒക്കെ വേണം. ഇതാദ്യമായിട്ട് അനീസ് കൊണ്ടുവന്നിട്ട് ആകെ സീനായി പോയി. അന്നേരം അവൻ ഓടിച്ചത് കംപ്ലീറ്റ് ചെയ്ത്, പക്ഷേ തിരിച്ചു പോകുന്ന വഴി ഒരു ക്ലച്ച് പണി കിട്ടി, 10-30 രൂപയുടെ പണി ഉണ്ടായിരുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ സീനൊന്നുമില്ല. നന്ദു ആ R1 ഇത്രയും സ്പീഡിൽ എങ്ങനെ ഓടിക്കുന്നെന്ന് മനസ്സിലാവുന്നില്ല. ഭയങ്കര സീനാണ് ആ വണ്ടി ഓടിക്കാൻ, നല്ല സ്കില്ല് വേണം. നമ്മൾ വെറുതെ ത്രോട്ട് എടുത്താൽ ഫ്രണ്ടൊക്കെ പോക്കി വീലടിച്ചു പോകുന്ന വണ്ടിയാണ് അത്. അതിനകത്താണെങ്കിൽ ABS ട്രാക്ഷൻ കൺട്രോളോ ഒന്നുമില്ല, ഒരു ഇലക്ട്രോണിക്സും ഇല്ല, റോ പവറാണ്, സാധനം വേറെ മൂടാണ്. പക്ഷേ എനിക്കതൊക്കെ ഇങ്ങനെ ഓടിക്കുന്ന അവൻ ഓടിക്കുന്ന കാണുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നു. എനിക്ക് ഭയങ്കര പേടിയാവുന്നു അത് ഓടിക്കാനായിട്ട്. ക്യാമറയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇടക്കിടക്ക് ചവിട്ടി ചവിട്ടിയൊക്കെയാണ് പോണത്. റോഡ് ഇപ്പൊ കുഴപ്പമില്ല, ഇനി അങ്ങോട്ട് എന്താ അവസ്ഥ എന്നറിയില്ല. ഈ ഇരുട്ടത്ത് വ്ളോഗ് ചെയ്യുമ്പോ കുറച്ച് ശോകമാണെന്ന് തോന്നുന്നല്ലേ. വളാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. വളാഞ്ചേരിക്കാരാരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് അടിക്കുക. എങ്ങോട്ടാ എങ്ങോട്ടാ വയ്യണ്ടായാ വരുന്നുണ്ട്. എങ്ങോട്ടാ, ലെഫ്റ്റ് ലെഫ്റ്റ് ആണോ ലെഫ്റ്റ് ആണോ? പൊളി റൈഡ്, പൊളി റൈഡ്. രാമനാട്ടുകര ബൈപ്പാസ് നെല്ലിത്തോട് ബ്രിഡ്ജ് കയറുവാണ് ഇപ്പം. ഇപ്പോൾ ഓൾമോസ്റ്റ് കോഴിക്കോടെത്തി. ഒരു ചായ കുടിക്കാൻ നിർത്തണം, കുറെ നേരമായിട്ട് അവരോട് പറയുന്നുണ്ട്, അവരെവിടെ നിർത്തുന്നില്ല.
റൈഡ് തുടങ്ങിയ സമയത്ത് ഞാൻ ഓർത്ത് മടുപ്പായിരിക്കും, കാസർഗോഡ് വരെ ഒക്കെ ഓടിച്ചെത്തുമ്പോ സീനാവും ഈ രാത്രി എന്നാ വിചാരിച്ചത്. പക്ഷെ അങ്ങനൊന്നും ഇല്ലാട്ടോ, നല്ല രസമുണ്ട് ഓടിക്കാൻ. അതിന് താങ്ക്സ് ടു ട്രയംഫ് ടൈഗർ, നമ്മുടെ എന്നും ഒരു ഡ്രീം ബൈക്കാണ്. ഓ, നമ്മുടെ അനീസിന്റെ വണ്ടിയാത്. നമ്മളിപ്പോ കോഫിയൊക്കെ കുടിച്ച് പെട്രോളൊക്കെ വീണ്ടും ഫുൾ ടാങ്ക് ആക്കി, ഇനി അടുത്ത സ്റ്റോപ്പ് പോലെ കണ്ണൂരൊക്കെ എടുക്കാന്നാണ് കരുതുന്നത്. എനിക്കറിയില്ല ഈ വ്ലോഗ് നിങ്ങൾക്ക് ബോറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന്, കാരണം ഇത് മുഴുവൻ ഇരുട്ടത്താണല്ലോ. മേ ബി അങ്ങനെ ആയിരിക്കുമല്ലോ കേട്ടോ അടുത്ത വ്ലോഗുകളും കാര്യങ്ങളും. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നതേ ഉള്ളൂ. അടുത്ത വ്ലോഗുകളൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം. ഇത് വെറുതെ ഒരു യാത്ര, ഇത് എല്ലാവർക്കും അറിയാം, എല്ലാവരും പോകുന്ന എല്ലാവർക്കും പോകാൻ കഴിയുന്ന ഒരു ജസ്റ്റ് ഒരു മംഗലാപുരം അല്ലെങ്കിൽ നമ്മുടെ കാസർഗോഡ് വരെയുള്ളൊരു റൈഡ് മാത്രമാണിത്. സൂപ്പർ ബൈക്ക് ആയതുകൊണ്ട്, ഒരു സൂപ്പർ ബൈക്സും അതേപോലെ നമ്മുടെ ഇപ്പം ടൈഗറൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ റിവ്യൂ ചെയ്യുന്നത്, റിവ്യൂ അല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ചില്ല് ചെയ്ത് അവിടെ പോയിട്ട് അടുത്ത ദിവസങ്ങളിൽ അവിടുന്ന് മംഗലാപുരത്തും അവിടുന്ന് ഗോവയിലേക്കും മുംബൈയിലേക്കും ഒക്കെ പോകുന്ന വീഡിയോ നമ്മൾ ഇടാറുള്ളൂ. ഇതൊരു വെറുതെ ഫൺ, ഒരു മോട്ടോ വ്ളോഗ് എക്സ്പീരിയൻസ് അത്രയേ ഉള്ളൂ. അതും ആദ്യമായിട്ടാണ് തോന്നുന്നത് രാത്രിയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യും, രാത്രി ടൈമിലുള്ള ഈ സമയത്ത് വീഡിയോ എടുക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ. കാസർഗോഡ് നല്ല റോഡാണ്, നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ 7 മണിക്ക് തുടങ്ങിയ റൈഡാണ്, ഇപ്പം സമയം 3 മണിയായി. 8 മണിക്കൂറായിട്ട് ഈ വണ്ടി തന്നെ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു മടുപ്പും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതാരാണോ നമ്മളോട് ക്ലിപ്പ് ഇടാൻ വേണ്ടി, ഏതോ NS-ലൊക്കെ പിള്ളേരുണ്ടല്ലോ, ആറണ്ട പുറകിൽ വെച്ച് പിടിക്കുന്നുണ്ടല്ലോ. എന്താണാവോ വേറെ ഉദ്ദേശം, പോണ വഴിയൊക്കെ കുറെ പിള്ളേർ വരുന്നുണ്ട് ക്ലിപ്പ് ഇടാൻ വേണ്ടി. ഇതിപ്പോ NS-ൽ ആറണ്ണ പിടിക്കാൻ നോക്കുന്നുണ്ട്. ആ ഇപ്പം പതുക്കെ പോ, എന്തായാലും അവരെ ഹാലിളക്കണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കാസർഗോഡ് ജില്ല കയറി, ഇപ്പൊ കാസർഗോഡ് എത്തണം. എന്നിട്ട് അവിടുന്ന് മഞ്ചേശ്വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മംഗലാപുരം പോണതിന്റെ കേരളത്തിന്റെ ബോർഡറായിട്ട് വരും ആ സ്ഥലം. അടുത്ത കാലത്താണ് മഞ്ചേശ്വരം. സമയം 3:30 ആയി, കുറച്ചു നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൺറൈസ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ ടോൾ പ്ലാസ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അവസാനം കാസർഗോഡ് എത്തിയിരിക്കുകയാണ്. കാസർഗോഡ് നേരെ മഞ്ചേശ്വരം. നമ്മളങ്ങനെ ഇന്നലെ മഞ്ചേശ്വരത്തുള്ള ഈ കൊട്ടാരം പോലുള്ള വീട്ടിലാണ് ഇന്നലെ നമ്മൾ താമസിച്ചത്. ഈ വീട് ഭയങ്കര പ്രത്യേകത ഉള്ളൊരു വീടാണ്. ഇതിന് കുറേ ചരിത്രമൊക്കെ ഉണ്ട്. 100 കൊല്ലം പഴക്കമുള്ള വീടാണ്. ഇവിടെയാണ് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. ഫ്രണ്ടിൻ്റെ വല്ലുപ്പാൻ്റെ വീടാണ്. ഇത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ബീച്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ വീടിൻ്റെ വിശേഷങ്ങളുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. അത് ഇപ്പം ഞാൻ മംഗലാപുരം പോവാണ്. അതൊക്കെ അടുത്ത എപ്പിസോഡായിട്ട് വരും. പക്ഷേ ഈ വീട് ഒരു രക്ഷയില്ലാത്ത ഒരു സംഭവമാണ്. ഒരു ഹെറിറ്റേജ് പോലാണിത് പണിത് വെച്ചേക്കുന്നത്. വേറെ ഫീലാണ് ഇവിടെ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത എപ്പിസോഡിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ ശ്രമിക്കാം. നോക്കിയാൽ സംഭവം നോക്കിയാൽ ഇതാണ്.